Everybody, welcome to my channel Biju George TV Tips. Today I have one Sharp LED TV. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഷാർപ്പിൻ്റെ ഒരു LED TVയുടെ കളർ പ്രോബ്ലം നമ്മൾ റിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, ദ പ്രോബ്ലം ഹൗ ടു അണ്ടർസ്റ്റാൻഡ്. ഓക്കെ, വാച്ച് ഫുൾ വീഡിയോ. ഈസിലി some method you can understand what is the problem, possibility, everything. भाई लोग इसका फॉल्ट कैसा किधर होने का चांस होते हैं, ये क्या सब कुछ अपन सोच के काम शुरू करना मंद है. ഓക്കെ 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 അപ്പോൾ നമ്മൾ ഈ ഫാൾട്ട് എവിടെയാണെന്നുള്ളത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും എന്നുള്ളതാണ് ആദ്യം തന്നെ നോക്കുന്നത്. ഇപ്പോൾ ചാനൽ ഞാൻ മാറ്റി കാണിക്കാം. ओके, ये चैनल हम चेंज करके दिखा रहे. देखो चैनल कैसे है, क्लैरिटी റെഡ് ആണ് കൂടുതലും വരുന്നത്. ഓക്കെ, കണ്ടോ, പിക്ചർ ക്വാളിറ്റി വളരെ മോശമാണ്. അപ്പോൾ ഞാൻ ആദ്യം ചെക്ക് ചെയ്ത് നോക്കി. भाई लोग इसका पिक्चर क्वालिटी देख लिया, बहुत ख़राब है. और ये इसमें से ये नॉर्मल टीवी जैसे इसमें दो कंप्लेंट है. एक तो ब्लू कलर है और ब्लू है और रेड है. रेड इसमें से एक कलर मिसिंग, वन कलर इज मिसिंग. रेड ब्लू देर इज, रेड देर इज, ग्रीन कलर मिसिंग. ഓക്കെ, അപ്പോൾ ഗ്രീൻ കളറാണ് ഇതിൻ്റെ മിസ്സിങ് ആയിട്ടുള്ളത്. നമ്മളതെങ്ങനെ ഇപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഐഡിയ ഞാൻ ആദ്യം പ്രസ് മെനു. ഓക്കെ, പ്രോഗ്രാം എഡിറ്റ്. ഓക്കെ, പ്രോഗ്രാം എഡിറ്റ്. സി there is red, green, yellow, blue, means 99% possibility panel is okay. See, there is same अपना नॉर्मल टीवी, सेम टू सेम नॉर्मल टीवी. कलर മിക്സിങ് മെത്തേഡ് ഓൾമോസ്റ്റ് സെയിം. അപ്പോൾ നമ്മുടെ പഴയ ടിവിയുടെ പോലെ തന്നെയാണ് ഈ ടിവിയുടെയും കളറ് കൂടുതലും ഉള്ളത്. അപ്പം അതും പ്രകാരം the old CRT TV same the service mode, you can change color, everything. Here also inside same settings. അപ്പോൾ നമ്മൾ ഈ അതുപോലുള്ള സെയിം സെറ്റിങ്സ് ഇതിനകത്തും ഉണ്ട്. നമ്മൾ ആദ്യം പ്രസ് ദ മെനു, ഷാർപ്പ് ടി വി സർവീസ് മോഡ്. പ്രസ് മെനു 1147. ഓക്കെ, നോ. ഓക്കെ, ജനറൽ സെറ്റിംഗ്. I will try to factory setting also not working properly. Picture setting, press OK. See, backlight is up to you. Black and white adjust, color balancing. Okay, I will check the black and white adjust. Okay, I'm going black and white adjust. See, red gamma, green gamma, blue gamma. Offset all at least okay. There is little. Okay, I will try to reset or okay, I will make this reset the factory setting. Okay, see, this one going 128. Reset, exit. See, picture is coming perfectly. What I am making, see, after I make reset also not coming normally. After I am change the channel, coming okay.
അപ്പോൾ ഇതെന്താ ചെയ്തതെന്ന് വെച്ചാൽ, അപ്പം ഇത് ഞാനിങ്ങനെ റെഡിമെയ്ഡ് ഉണ്ടാക്കിയ ഫോൾട്ടല്ല, എനിക്കിങ്ങനെ കിട്ടിയ ഒരു टी वी ആണ്. അപ്പോൾ भाई लोग ये सेम कंडीशन में हमको मिला. हम इसका सॉफ्टवेयर भी है मेरे पास, फिर भी हम बोला ये इसको मैं अपना तरीके से ये ऐसा कर सकते, क्या कोशिश किया, ये बराबर बन गया. അപ്പം ഈ ഫോൾട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തതല്ല, അത് തന്നെ ഇങ്ങനെ ഒരു ടി വി കിട്ടിയതാണ്. അപ്പോൾ ഞാനത് ചെയ്യാനുള്ളൊരു മെത്തേഡ് കണ്ടുപിടിച്ച് ഞാൻ ഒന്ന് ശ്രമിച്ച് നോക്കി. അങ്ങനെയാണ് എനിക്കിത് കിട്ടിയത്. ഈ ഫോൾട്ട് ഞാൻ ചെയ്യാൻ വേണ്ടി സക്സസ് ആയത്. ഓക്കെ, ഇപ്പോൾ കളർ ക്വാളിറ്റി എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലായല്ലോ, നമ്മൾ ഒരു ടി വി റിപ്പയർ ചെയ്യുന്നതിന് മുമ്പേ ആദ്യം തന്നെ അതിൻ്റെ ഫാൾട്ട് ഏത് മേഖലയിലാണെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. അല്ലാതെ നമ്മുടെ സമയം വേസ്റ്റ് ആക്കിയിട്ടോ മറ്റു കാര്യങ്ങൾ ചെയ്തിട്ട് ഒത്തിരി ട്രൈ ചെയ്താൽ ആ പി സി ഡാമേജ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനൊന്നും ചെയ്യാതെ നമ്മൾ എന്താ പറയുക, യഥാർത്ഥമായിട്ട് ഫാൾട്ട് കണ്ടുപിടിക്കുക, എവിടെ ആയിരിക്കും ഇതിൻ്റെ ഫോൾട്ട് എന്നുള്ളത്. സർവീസ് മോഡിൽ പോവുക, പിക്ചർ സെറ്റിങ്, റീസെറ്റ്, സെയിം ടൈം after close service mode and change channel, and otherwise off the TV and on, come back normally. Okay, there is possibility some TV not color quality not good, you can go the black and white setting. After you perfectly you can setting better, you press menu, picture quality, dynamic, user, color, you go the 0, easy for you the black and white setting. അപ്പം കളറ് 0 ആക്കിയിട്ട് പണ്ടത്തെ ടി വികളിലൊക്കെ ഞങ്ങൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന കളർ 0 ആക്കിയതിന് ശേഷം പിന്നെ ആയിരുന്നു സർവീസ് മോഡിൽ പോയിട്ട് ഇതെല്ലാം ചെയ്യുന്നത്. അന്നേ ഉള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്. पहले से ही हम ऐसा RGB सेटिंग करते हैं. ओके, अभी LCD TV में भी आप लोग कर सकते हैं. ओके, before I make factory setting, not coming normally, you have software, try to first make software or change memory, and otherwise you can go the black and white setting, you can solve the problem. Okay, thank you.